ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമുക്കറിയാം. ചിലപ്പോൾ നമ്മൾ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 3/4 മണിക്കൂറോ ഒക്കെ നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെക്കും. എന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലേക്ക് വരുന്ന വെള്ളം സ്ലോലി വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് 1 മണിക്കൂർ മുകളിലൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് വാഷ് ചെയ്ത് കിട്ടുക. അതിന് പ്രധാന കാരണം വാഷിംഗ് മെഷീൻ്റെ ഇൻലെറ്റിലേക്ക് വരുന്നിടത്ത് ഒരു ഫിൽറ്റർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ കണക്ട് ചെയ്ത പൈപ്പിൻ്റെ അവിടെ ഒരു ഫിൽറ്റർ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, എവിടെ നിന്ന് വെള്ളം എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്കതിൽ ഒരുപാട് പൊടികൾ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2 ഫിൽറ്ററും പെട്ടെന്ന് അടയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഇത്രത്തോളം ടൈം എടുക്കുന്നത് വാഷ് ചെയ്യാൻ. ഇന്ന് അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ഈ പൈപ്പ് ആദ്യമായിട്ട് ക്ലോസ് ചെയ്യുക. നമുക്കറിയാം, എപ്പോഴും നമ്മളത് ഓപ്പൺ ആക്കി വെക്കുമായിരിക്കും. അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് പതുക്കെ അതിൻ്റെ ഒരു ലോക്കുണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് അത് താഴേക്ക് വലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഒരു ലോക്ക് ഫിൽറ്റർ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ബാക്കിലും ഈ ത്രെഡ് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ പൈപ്പ് എടുക്കാൻ കഴിയും. അതിനുശേഷം ഉള്ളിലേക്ക് 2 ഫിംഗർ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ പിൻഭാഗത്ത് പിടിച്ച് വലിച്ചാൽ ആ ഫിൽറ്റർ ഈസി ആയിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ അത് വരുന്നില്ല എന്നെങ്കിൽ ചിലപ്പോൾ വലിയ നോസ് പ്ലെയറോ അങ്ങനത്തെ എന്തെങ്കിലും കെട്ടുപിടിച്ചാൽ തന്നെ അത് വരും. എന്നിട്ട് അതിനുശേഷം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ ടൂത്ത് ബ്രഷോ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ സാധനങ്ങളോ കൊണ്ട് ഭയങ്കര സ്ലോ ആയിട്ട് വേണം ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ. ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്ലോ ആയിട്ട് നന്നായിട്ട് പൈപ്പിലെ വെള്ളം വെച്ച് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഇത് റീഫിറ്റ് ചെയ്യുക. റീഫിറ്റ് ചെയ്യൊന്നുമില്ല, നമ്മുടെ അടുത്ത പോലെ തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി വാഷിംഗ് മെഷീൻ്റെ ബാക്കിലേക്ക്. അതുപോലെ തന്നെ നമ്മുടെ പൈപ്പിൻ്റെ അവിടെ നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുത്താലും മതി. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്ത് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ല എന്നുണ്ടെങ്കിൽ ഈ 2 ഫിൽറ്ററും അടിഞ്ഞതിന് ശേഷമായിരിക്കും ഈ നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം വലിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് സമയം വരും. ഈ വെള്ളം വലിച്ചെടുക്കുന്നതിന് ചെറിയൊരു മോട്ടറാണ്, സോളിനോയിഡ് വാൾവ് എന്ന് പറയുന്ന ചെറിയൊരു മോട്ടറാണ്. അത് കുറേ സമയം വർക്ക് ചെയ്യും. എന്നിട്ട് അതിന് ശേഷം മാത്രം നമുക്കറിയാമല്ലോ, ലോ, മീഡിയം, ഹൈ, അതിലേതിലാണോ. ചിലപ്പോൾ നമ്മൾ ഹൈയിലൊക്കെയാണ് വെള്ളം വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രം നിറയാൻ ഒരുപാട് സമയം പിടിക്കും. ഇത് ഫിൽറ്റർ ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഫിൽറ്റർ ക്ലീൻ ആക്കിയാൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം വരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കഴിയുന്നത് നമ്മൾ 1 മാസത്തിലെങ്കിലും ഫിൽറ്റർ ഇങ്ങനെ ക്ലീൻ ചെയ്യുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്ത് കിട്ടും ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.